ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണാർപ്പണമസ്തു ദശകം അമ്പത്തിയാറ് കാളിയ ഗർവശമനവും ഭഗവത് അനുഗ്രഹവും അമ്പത്തഞ്ചാം ദശകത്തിൽ വർണ്ണിച്ച കാളിയമർദ്ദനത്തിൻ്റെ തുടർച്ചയാണ് ഈ ദശകം ശ്രീമദ് ശ്രീമദ്ഭാഗവതം ദശമസ്കന്ധം പതിനാറാം അധ്യായത്തിലെ ഇരുപത്തേഴാം ശ്ലോകം മുതൽ ആ അധ്യായം കഴിയുന്നതുവരെയുള്ള ഭാഗങ്ങളും പതിനേഴാം അധ്യായത്തിലെ ഇരുപതാം ശ്ലോകം മുതലുള്ള ഭാഗങ്ങളുമാണ് ഈ ദശകത്തിൽ സംഗ്രഹിച്ചിരിക്കുന്നത് കുഞ്ഞുകൃഷ്ണൻ കാളിയൻ്റെ പടങ്ങളിൽ കയറി നിന്ന് നൃത്തമാടാൻ തുടങ്ങിയപ്പോൾ കണ്ടുനിന്നവർക്കെല്ലാം സന്തോഷമായി എന്ന് പറഞ്ഞിട്ടാണ് കഴിഞ്ഞ ദശകം അവസാനിപ്പിച്ചത് കാളിന്തീതീരത്ത് നിൽക്കുന്ന അച്ഛനമ്മമാർക്കും ഗോപന്മാർക്കും ഗോപസ്ത്രീകൾക്കും ഗോപ ബാലകർക്കും പശുക്കൾക്കും സന്തോഷമായി ആകാശത്ത് നിരന്ന് നിന്നുകൊണ്ട് ഈ ദൃശ്യം കാണുന്ന മഹർഷിമാർക്കും ദേവന്മാർക്കും സന്തോഷമായി എന്നൊക്കെ പറഞ്ഞു ഇനി ആ ദേവസമൂഹം തങ്ങളുടെ സന്തോഷത്തെ എങ്ങനെ പ്രകടിപ്പിച്ചു എന്നാണ് ഈ ദശകത്തിലെ ഒന്നാം ശ്ലോകത്തിൽ പറയുന്നത് ശ്ലോകം ഒന്ന് രുചിരകമ്പിതകുണ്ട ുചിരമീശ നർത്തിനഗേ അമരതാടി സുന്ദരം വിയതി ഗായതി ദൈവതയൗവത്തെ ഈശ മേൽപ്പത്തൂര് ഗുരുവായൂരപ്പനെ സംബോധന ചെയ്യുകയാണ് അലയോ ജഗതീശ്വര ഭഗവാനേ വിയതി ദൈവതയൗവത്തെ અમરતાડિતદુંદુભિસુન્દરમ ગાયતિ વિયત આકાશં દૈવતં દેવન યવવતં યવનયુક્તગલાયવરેડે અદાયેદ યુવતીગલડે સમૂહં દૈવતયવવતં દેવયુવતી સમૂહં દેવસ્ત્રીગલડે સમૂહં અપ્સરાસ્ત્રીગલ અમરન દેવન તાડિદ അടിക്കുന്ന കൊട്ടുന്ന അമരതാടിത ദേവന്മാർ കൊട്ടുന്ന ദുന്ദുഭി പെരുംപറ വിയതി ദൈവത യൗവതേ അമരതാടിത ദുന്ദുഭി സുന്ദരം ഗായതി ആകാശത്തിൽ ദേവസ്ത്രീകൾ ദേവന്മാർ കൊട്ടുന്ന പെരുമ്പറയുടെ ധ്വനിയുടെ കലർന്ന് വണ്ണം ഗാനം ചെയ്തുകൊണ്ടിരിക്കവേ രുചിരകമ്പിത കുണ്ടലമണ്ഡല രുചിര എന്നാൽ ഭംഗിയുള്ള കമ്പിത ഇളകുന്ന കുണ്ടലം കർണാഭരണം കമ്മൽ കുണ്ടലമണ്ഡലം കർണാഭരണങ്ങൾ രുചിരകമ്പിത കുണ്ടലമണ്ഡല ആകാശത്ത് ദേവന്മാർ പെരുമ്പറ കൊട്ടുകയും ദേവസ്ത്രീകൾ പാട്ടുപാടുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് അങ്ങ് മനോഹരമാം വണ്ണം ഇളകുന്ന കർണാഭരണങ്ങളുമായി പന്നകേ സുചിരം നർത്തിധ പന്നകം പാമ്പ് സുചിരം വളരെ നേരം നൃത്തം ചെയ്തു അങ്ങ് കാളിയന്റെ പത്തികളിൽ വളരെ നേരം നൃത്തം ചെയ്തു നൃത്തം ഒന്ന് കൊഴുക്കണമെങ്കിൽ കൊട്ടും പാട്ടുമൊക്കെ വേണമല്ലോ ഇവിടെ ദേവന്മാരും ദേവസ്ത്രീകളും ഭഗവാന്റെ നൃത്തത്തിനൊപ്പം കൊട്ടിയും പാടിയും അദ്ദേഹത്തെ സേവിക്കുകയാണ് നൃത്തമാടുമ്പോൾ കുഞ്ഞികൃഷ്ണന്റെ കാൽ കിലുങ്ങുന്നുണ്ട് കൈകൊട്ടി കൊട്ടി താളമിടുമ്പോൾ കൈവളകൾ ശബ്ദമുണ്ടാക്കുന്നുണ്ട് ശരീരത്തിന്റെ ചലനത്തിനൊപ്പം കാതിരണിഞ്ഞിരിക്കുന്ന മണികുണ്ടലങ്ങളും നല്ല ഭംഗിയായി കിടന്നാടുന്നുണ്ട് ഇങ്ങനെ വാദ്യഘോഷങ്ങളോടിടകലർന്ന് വളരെ നേരം കുഞ്ഞികൃഷ്ണൻ കാളിയന്റെ പത്തികളിൽ ചുവട് ചുവടുവച്ചു ശ്ലോകം രണ്ട് നമതിയദ്യ ദോഷ്യ ശിരോഹരെ പരിവിഹായ തന്നു പരിമന് പദ പങ്കരുഹാ ചിരം വ്യഹരധാ കരതാളമനോഹരം ഹരേ അലയോ ഹരേ ഗുരുവായൂരപ്പ ഭഗവാനേ ത്വം അങ് അമുഷ്യ ഇവന്റെ ഈ കാളിയന്റെ ഏതേതു ശിരസ് നമതി താഴുന്നു തത് പരിവിഹായ അത് വിട്ടിട്ട് ആ ശിരസ് ഉപേക്ഷിച്ചിട്ട് ഉന്നതം ഉന്നതം ശി ഉയർന്ന ഉയർന്ന ശിരസിനെ പദപങ്കരുഹാപരിമൻ പങ്കം ചെളിരുഹ മുളയ്ക്കുന്നത് മുളയ്ക്കുന്നത് പങ്കരുഹം താമര പദപങ്കരുഹ പാദപത്മങ്ങളാൽ പോലെ മനോഹരമായ തൃക്കാലുകളവണ്ണം ചവിട്ടിമെതിച്ചുകൊണ്ട് കരതാളമനോഹരം ചിരം കരം കയ്യെ കൈകൾ കൊണ്ട് താളം പിടിച്ച് മനോഹരമായിട്ട് നല്ല ഭംഗിയായിട്ട് ചിരം വ്യഹരഥ വളരെ നേരം കളിയാടി നൃത്തമാടി കാളിയന് വീതിയേറിയ ആയിരം പടങ്ങളുണ്ട് എന്ന് പറഞ്ഞു ആയിരം പടങ്ങളുള്ളതിൽ ഓരോ പടത്തിലും മാറി മാറി ചവിട്ടിക്കൊണ്ടാണ് കുഞ്ഞുകൃഷ്ണൻ നൃത്തമാടുന്നത് ഒരു പടത്തിൽ ചവിട്ടുമ്പോൾ അത് താഴും അപ്പോൾ കാളിയൻ അതിനടുത്തുള്ള പടമുയർത്തും അപ്പോൾ കുഞ്ഞികൃഷ്ണൻ അതിലേക്ക് ചാടും ഇങ്ങനെ കാളിയന്റെ ഏതേത് തലയാണോ താഴാതെ ഉയർന്നു നിൽക്കുന്നത് ആ ശിരസിൽ പാപങ്ങളെ നശിപ്പിക്കുന്നതും മുക്തിയേകുന്നതുമായ ഭഗവാന്റെ പാതാര ബിന്ദ്രങ്ങൾ പതിഞ്ഞു കുഞ്ഞുകൃഷ്ണൻ നല്ല ഭംഗിയായി നൃത്തമാടുകയാണ് എന്ന് കാണികൾക്ക് തോന്നും എന്നാൽ ആ കാളിയന്റെ ഉയർന്നു നിൽക്കുന്ന അഹങ്കാരത്തെ ക്ഷയിപ്പിക്കാനായിട്ട് ഭഗവാൻ അവന്റെ ശിരസ്സുകളെ അതിശക്തിയായി ചവിട്ടിമെതിക്കുകയാണ് ചെയ്യുന്നത് ഭഗവാനെ മറന്നുകൊണ്ട് കാളിയൻ തലയുയർത്താൻ തുടങ്ങിയപ്പോൾ ഭഗവാൻ അവന്റെ അഹങ്കാരത്തെ ചവിട്ടി താഴ്ത്തി കാളിയൻ നന്നേ ക്ഷീണിച്ചു തുടങ്ങിയെങ്കിലും അഹങ്കാരം മുഴുവനും ശമിക്കാത്തതുകൊണ്ടാണ് ഇടയ്ക്ക് ഓരോ തല ഉയർത്തുന്നത് കാളിയൻ്റെ ദർപ്പത്തെ പൂർണമായും നശിപ്പിച്ച് അവനെ അനുഗ്രഹിക്കാൻ ഒരുങ്ങിയിരിക്കുന്നതുകൊണ്ടാണ് ഭഗവാൻ ഉയർന്നുയർന്നു വരുന്ന പടങ്ങളിൽ ചാടികയറുന്നത് ശ്ലോകം മൂന്ന് भग्न विभुग्न भणागणे गलितशोणितशोणितपाधसि भणिपतावसीदति सन्नतास्तव बलास्तव माधव पादयो माधव अलयो लक्ष्मीपते भगवाने गुरुवायूरप मा एप लक्ष्मी भगवती धवन एनल भर्तव पति स्वामी अपोल माधवन लक्ष्मी कांदन अलयो माधवा श्रीकांदा फाणी पाताऊ फाणी सर्पम फाणी पति नागराजाव कालीयन त्वदाव भग्न विभुग्न भणागणे भग्न എന്നു പറഞ്ഞാൽ ഒടിക്കപ്പെട്ട മുറിക്കപ്പെട്ട ഭുഗ്ന കുനിഞ്ഞ താഴ്ന്ന ഫണം പത്തി ഗണം കൂട്ടം ത്വതവഭഗ്ന വിഭുഗ്നഭണാഗണേ അങ്ങ് ചവിട്ടി മർദ്ദിച്ച് എല്ലാ പത്തികളും താഴ്ന്നവനും പത്തികളെല്ലാം മുറിക്കപ്പെട്ടവനും ഗളിതശോണിത ശോണിത പാദസി അവസീതതി ഗളിത ഒഴുകിയ ശോണിത ചുവപ്പു നിറമുള്ള ചോര ഗളിതോണിത ചോരയൊഴുക്കിക്കൊണ്ട് ചോര ഛർദിച്ച് ശോണിതപാധസി പാതസ് ജലം ശോണിതപാധസി കാളിയന്റെ ചോര കലർന്ന് കാളിന്തിയിലെ വെള്ളമെല്ലാം ചുവന്നു തുടുത്തു നാഗരാജാവായ കാളിയൻ ഭഗവാന്റെ ചവിട്ടേറ്റ് എല്ലാ പത്തികളും ഒടിഞ്ഞു മുറിഞ്ഞ് താഴ്ന്നവനും ചോര ഛർദ്ദിച്ച് കാളിന്തിയിലെ വെള്ളമെല്ലാം ചുവപ്പാക്കിയവനുമായി ക്ഷീണിച്ചു തളരവേ തത് അബല അവൻ്റെ ഭാര്യമാർ അബല എന്നാൽ സ്ത്രീ കാളിയൻ്റെ പത്നിമാർ തവ പാതയോ സന്നത സന്നത എന്നാൽ നമസ്കരിച്ചു തവ വിന്ദങ്ങളിൽ നമസ്കരിച്ചു ഭഗവാൻ കാളിയന്റെ ഓരോ പടത്തിലും മാറി മാറി ചവിട്ടി നൃത്തമാടിയപ്പോൾ അവന്റെ ശക്തിയെല്ലാം ക്ഷയിച്ചു ക്രോധത്താൽ വട്ടം ചുറ്റിയും വായിൽ കൂടിയും കണ്ണിൽ കൂടിയും വിഷം ചീറ്റിയും അടങ്ങാത്ത ദേഷ്യത്താൽ ദീർഘമായി ശ്വസിച്ചും ഏറെ നേരം ചെറുത്തു ചെറുത്തുനിന്നെങ്കിലും അവസാനം ഭഗവത് പാദസ്പർശ വൈഭവത്താൽ അവന്റെ അഹങ്കാരമെല്ലാം ശമിച്ചു വലിയ കുടകൾ പോലെ വീതിയേറിയ പത്തികൾ മുഴുവനും മുറിഞ്ഞ ചോര വന്നു തുടങ്ങി അവയവങ്ങളൊക്കെ തളർന്നു ചോര ഛർദ്ദിക്കാൻ തുടങ്ങി കാളിയന്റെ ചോര കലർന്ന് കാളിന്തിയിലെ വെള്ളമെല്ലാം ചുവപ്പു നിറത്തിലായി അതോടെ കാളിയന്റെ മനസ്സ് പരിശുദ്ധമായി അങ്ങനെ കാളിയൻ മനസ്സുകൊണ്ട് ഭഗവാനെ ധ്യാനിച്ച് ശരണം പ്രാപിച്ചു കാളിയന്റെ മനോഗതമറിഞ്ഞ ഭഗവാൻ തന്റെ നൃത്തം അവിടെ നിർത്തി കാളിയന്റെ ശിരസിൽ മൃദുവായി പാദമർപ്പിച്ചുകൊണ്ട് പുഞ്ചിരിയോടെ നിൽക്കുന്ന ഭഗവാന്റെ സമീപത്തേക്ക് കാളിയ പത്നിമാർ വന്നു ഭർത്താവിൻ്റെ അവസ്ഥ കണ്ട് വളരെയധികം ദുഃഖമനുഭവിക്കുന്നവരായ ആ നാഗപത്നിമാർ കരുണാനിധിയായ ഭഗവാനെ നമസ്കരിച്ചു ഭഗവാനെ കൈകൂപ്പിത്തൊഴുതുകൊണ്ട് നാഗപത്നിമാർ സ്തുതിച്ചതും ഭഗവാൻ കാളിയനെ അനുഗ്രഹിച്ചതും അടുത്ത ശ്ലോകങ്ങളിൽ കേൾക്കാം ഹരേ രാമ ഹരേ രാമ राम राम हरे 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 कृष्ण हरे कृष्ण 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 हरे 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 राम हरे राम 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 हरे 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 कृष्ण हरे कृष्ण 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 हरे हरे श्रीगुरुवायुरपाशरणम्